ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു വരദാസ് റീഡിംഗ് റൂം. വരദയുടെ വായനാ മുറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കഥയാണ് വായിക്കുന്നത്. നമ്മുടെ വരദയുടെ വായനാ മുറിയിൽ ഇതുവരെ നമ്മൾ ഒരാളുടെ കഥ വന്നിട്ടില്ല. ഒരുപാട് പേരുടെ കഥകൾ ഇനിയും വരാനുണ്ടെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരാളുടെ കഥ, കോവിലൻ്റെ കഥയാണ് നമ്മുടെ ഇന്നത്തെ വായന. കോവിലൻ, കോവിലൻ എന്ന് പറയുന്നത് ശ്രീ വി അയ്യപ്പൻ്റെ തൂലികാനാമമാണ് കോവിലൻ. അപ്പൊ കോവിലൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഒരു പക്ഷേ വളരെ സുപരിചിതമായിട്ടുള്ള കുറച്ച് പുസ്തകങ്ങളുടെ പേര് പറഞ്ഞാൽ തോറ്റങ്ങൾ, തട്ടകം, ശകുനം ഒക്കെയാണ് ആദ്യം വരുന്നത്. പിന്നെ ചെറുകഥകൾ എടുക്കുകയാണെങ്കിൽ എ മൈനസ് ബി, ഭരതൻ, അതൊക്കെയുണ്ട്. പിന്നെ നമ്മൾ ചെറുകഥയിലേക്കാണ് വരുന്നത്. നമ്മളിന്ന് വായിക്കാൻ പോകുന്നത് ശംഖ് എന്നുള്ള കോവിലൻ്റെ കഥയാണ്. ശംഖ്, അപ്പോ ശംഖ് എന്നുള്ള കഥയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ കോവിലനെ പറ്റി പറയുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ മകൻ എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. അത് ഒരുപാട് പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥയാണ്. സുജാത, ചെട്ടിപ്പൂക്കൾ, ഇതൊക്കെ ഇങ്ങനെ കുറെയധികം കഥകൾ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന കഥകളുണ്ട്. ശംഖ് എത്ര പേര്, കുറെ പേരൊക്കെ വായിച്ചിട്ടുണ്ടാവും എനിക്കറിയാം. എന്നാൽ പോലും നമ്മുടെ വയനാമുറിയില് കോവിലനെ വായിച്ചു തുടങ്ങുമ്പോൾ, വായിച്ചു തുടങ്ങിയാണ് നമ്മൾ കോവിലനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് ശംഖിൽ നിന്ന് തുടങ്ങാം. കോവിലന്റെ കഥയെ പറ്റിയിട്ട് ഒരു ആസ്വാദനം പറയാനുള്ള സാഹസമൊന്നും ഞാൻ ചെയ്യുകയില്ല. കാരണം അത്രയേറെ തീക്ഷ്ണവും എന്താണ് അദ്ദേഹത്തിന്റെ കഥകൾ വളരെ സങ്കീർണവുമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വളരെ സങ്കീർണമായിട്ടുള്ള ആന്തരിക ഘടനയുള്ള കഥകളാണ് കോവിലൻ്റെത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കഥകളെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ, ഒരുപാട് പഠനങ്ങളൊന്നും ഞാൻ വായിച്ച് കണ്ടിട്ടില്ല. അങ്ങനെ ഒരുപക്ഷെ അതിൻ്റെ ഒരു സങ്കീർണത കൊണ്ടാവാം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ആസ്വാദനമൊക്കെ പറയാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ. അപ്പോൾ ശംഖ് എന്നുള്ള കഥ വായിച്ചപ്പോഴും എനിക്ക് ഒരു സങ്കീർണത ഫീൽ ചെയ്തിരുന്നു. എന്നാൽ നമ്മളൊന്ന് ഇരുത്തി വായിക്കുകയാണെങ്കിൽ, ഒന്ന് നമ്മളൊന്ന് അറിഞ്ഞ് വായിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്ന കഥയാണ് ശംഖ്. അപ്പോൾ എന്താ പറയുകയാണ്, ഈ സങ്കീർണതകളെ ഇഴ പിരിച്ച് എടുക്കാനുള്ള നിരൂപകരുടെ പ്രാപ്തിക്കുറവ് കൊണ്ട് തന്നെ ആയിരിക്കാം കോവിലൻ്റെ കഥകളെക്കുറിച്ച് ഏറെയൊന്നും പഠനങ്ങൾ ഉണ്ടാവാതെ പോയത് എന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ ഓരോ ബിംബവും മനഃശാസ്ത്രപരമായ അനേകം അർത്ഥകൽപ്പനകളോടുകൂടിയാണ് അദ്ദേഹം കഥയിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കഥ ശംഖാണ്. കഥയിലേക്ക് വരാം. അപ്പൊ ശംഖ് എന്ന് പറയുന്നത് ഒരു ശംഖ് ഒരു ബിംബമായിട്ടാണ് കഥയിൽ പറയുന്നത്. ശംഖിനെ ഫിസിക്കലി ശംഖിനെ കുറിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് ശംഖിനെ ഹൃദയമായിട്ടും അല്ലെങ്കിൽ എന്തൊക്കെയായിട്ടായിരിക്കാം ഈ കഥയിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കഥയുടെ നമ്മൾ വായനയുടെ തുടക്കത്തിലേ പറഞ്ഞ് അതിൻ്റെ എന്താണ് അതിൻ്റെ തീക്ഷ്ണത ഒട്ടും തന്നെ കുറയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നേരിട്ട് വായനയിലേക്ക് പോവുകയാണ്. അപ്പൊ ഇത് കുറച്ചൊരു വളരെ സീരിയസ് റീഡിങ്ങിൽ വായനയിൽ താല്പര്യമുള്ളവരാണ് ശംഖ് എന്നുള്ള കഥ കേൾക്കേണ്ടത്. വളരെ ഈസി ആയിട്ട് വായിച്ചു പോകാവുന്ന ഒരു കഥയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കോവിലനെ ഞാൻ വായിച്ചു തുടങ്ങുകയാണ് ശംഖ്. വധു കുമാരി രമ. വരന്റെ പേർ ഓർമ്മ നിൽക്കുന്നില്ല. ക്ഷണക്കത്തെടുത്ത് നോക്കാൻ സാധ്യമല്ല. ക്ഷണക്കത്തിന്റെ വർണ്ണവിധാനങ്ങൾക്കു മീതെ പേപ്പർ വെയ്റ്റിന്റെ പ്രതിഷ്ഠ ചിത്രകൂടം ഉയർത്തുന്നു. എന്നാൽ പേപ്പർ വെയ്റ്റ് അല്ല. നാം ഇരുവർ കടൽക്കരയിൽ. പ്രൊഫസർ വാസുദേവ് പേപ്പർ വെയ്റ്റിലെ ആലേഖ്യം വായിക്കുന്നില്ല. ക്ഷണക്കത്തിനു മീതെ തപസ്സിരിക്കുന്ന ചിത്രകൂടം താൻ തന്നെ. ഈ ശംഖ് എന്റെ ഹൃദയമാകുന്നു. ഹൃദയമാണെന്ന് രമ പറഞ്ഞു. ഈ ശംഖ് രമയുടെ അല്ല, അല്ല, ഈ ശംഖ് രമയുടെ യാതൊന്നുമല്ല. ഈ ശംഖിലൂടെ വാസുദേവ് പുനരവതരിക്കുകയുമില്ല. എന്നാൽ പ്രൊഫസർക്ക് കാണാം നാം ഇരുവർ വർണ്ണരാജികൾ തിരകളേറി തുള്ളി വരുന്നു. തിരകളുടെ അലമാലകൾ കടൽക്കരയിൽ തകർന്നടിയുന്നു.
പ്രൊഫസർ നോക്കിയിരിക്കുന്നു. എന്നിട്ടും തകർന്നില്ല, എന്നാലും നിലച്ചില്ല. ഈ കടൽ കടലിൻ്റെ കാളകളി. നോക്കൂ രമേ, നീ കല്യാണ മണ്ഡപത്തിലാണല്ലോ, എന്നാൽ മണ്ഡപം പവിഴത്തുരുത്തുകൾക്കു മീതെ നീലക്കടലിൽ 7000 നിറങ്ങൾ മുങ്ങിത്തുടിച്ചു. കടൽക്കരയിലൂടെ ഞണ്ടിൻ്റെ ഇറുക്കാം കാലുകളും കക്കത്തോടും പെറുക്കി നടന്ന കുട്ടികൾ കറുത്ത മണലിൽ ഷെൽ ജീവികളുടെ പൊട്ടും പൊടിയും ചികഞ്ഞു. കറുത്ത കടൽക്കരയിലേക്ക് ഇറങ്ങി വന്ന വെൺമണൽ തീരം കള്ളിച്ചെടിക്കാടുകളിൽ മുൾച്ചെടി പൊന്തകളിൽ വന്ധ്യയുടെ വൈരാഗ്യം പോലെ കൊടും വെയിലിൽ പൊരിഞ്ഞു. ഒരു സ്റ്റഡി ടൂറിലെ പഠനങ്ങൾ ഭൂവൽക്കത്തിൻ്റെ പുറന്തോടുകളിൽ ഒതുങ്ങുന്നില്ല. കടലിൻ്റെയും ഈ ഭൂമിയുടെയും പ്രായം മണലിൽ എഴുതി വച്ചിട്ടില്ല. എന്നാൽ ജാതകക്കുറി കണ്ടെത്തണം. അവരെ കൊണ്ടുപോയ സുവോളജി പ്രൊഫസർക്ക് സുമതി ടീച്ചർ ചോദിച്ചു, എടോ മണ്ടൂസുകളെ, ഈ പുറന്തോടുകൾ ദ്രവിച്ച് മൃതപ്രായമാകാൻ എത്രയായിരം വർഷങ്ങൾ എടുത്തു. എന്നിട്ടും കണ്ടോ, ഭൂമിയെ പെറ്റ കടൽ കുഞ്ഞിനെ കുളിപ്പിച്ചു തീർന്നില്ല. കൈരേഖകളിൽ തെളിയാത്ത കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കവേ രമ ഒരു തിരയടിച്ചു പരത്തിയ പദയിൽ നിന്നു. ദാ നോക്കൂ, എനിക്കൊരു ശംഖ കിട്ടി. ശംഖോ ശംഖയോ, ദേവിന്റെ ഹൃദയം പോലെ. എന്താണ് അവൾ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. താൻ എന്നും സംശയിക്കുന്നു. അവൾ അതറിഞ്ഞ് പരിഹസിക്കുന്നു. പകരം തൊടുക്കാൻ വാസുദേവ് മുതിർന്നു. അതോ നിന്റെ, എന്നാൽ പറഞ്ഞില്ല. പ്രാചീനമായൊരു സ്വപ്നയാകുന്നു, അരയാലില്ല. ഒരു കാമുകന്റെ ജാള്യതയോടെ അവൻ സത്യത്തെ കൊന്നു. ഹൃദയത്തിന് മുള്ളും പിരിയും ഇല്ലല്ലോ. നീരൊതുക്കുന്ന കടൽ പോലെ രമയൊന്നു തേങ്ങി. ആർക്കറിയാം ആ ശംഖ്, കല്ലച്ചുപോയ ഒരു ഓർമ്മ. ആരാധ്യമായൊരു അസ്ഥിശകലമായി പേപ്പർ വെയിറ്റായി ക്ഷണക്കത്തിനു മീതെ അടയിരുന്നു. മുഹൂർത്തത്തിന് അലാറം വയ്ക്കണമെന്ന് പ്രൊഫസർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അലാറം അടിച്ചില്ല. ഒരുപക്ഷെ അടിച്ചിട്ടുണ്ടാവും, കേട്ട ഓർമ്മയില്ല. ചാവി കൊടുക്കാൻ മറന്നു കാണും. ധാരണകളുടെ താക്കോൽ മറന്ന് പ്രൊഫസർ തിരയുന്നു. പ്രാതലിനൊപ്പം പാലോ ബോൺവിറ്റയോ കഴിച്ചതെന്ന് ഓർമ്മയില്ല. ഉറക്കം വരുമ്പോൾ ഓർക്കുന്നു, ചായ കുടിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ കാൻറ്റീൻ ബോയ് മറന്നിട്ടില്ല. അവൻ വന്ന് പകർന്നുവെച്ച കടും ചായ തൻ്റെ മുന്നിൽ തണുത്തിരിക്കുന്നു. എന്നാൽ യാതൊന്നും പ്രൊഫസർ എഴുതിയിട്ടില്ല. അട്ടിയായി മുറിച്ചു വെച്ച വെള്ള ഷീറ്റുകൾക്ക് മീതെ പേന മരിച്ചു കിടക്കുന്നു. സ്ഥലകാലങ്ങളുടെ അപാരതയിൽ ബോർഡിലേക്ക് ഉയർത്തിയ ചോക്കോടെ പ്രൊഫസർ നിൽക്കുന്നു. കുപ്പായക്കൈ ചിറകറ്റു വീണു. സോറി ജെന്റിൽമെൻ, ഒരു കൈ ശരിയാക്കാൻ ഉയർത്തുന്ന മറ്റേ കൈക്കും ചിറകുതിരുന്നു. കഫ് ബട്ടൺസ് മറന്നു. ഓർമ്മകളിൽ മറന്നുപോയ കുടുക്കുകൾ തിരയുന്ന പ്രൊഫസറെ ചൊല്ലി കുട്ടികൾ ചിരിക്കുന്നു. ഫോർഗെറ്റ് ഇറ്റ് ജെന്റിൽമെൻ, എന്റെ പറഞ്ഞു വരുന്നത് ആമയും ഒച്ചും ഷെൽ ജീവികൾ തന്നെ. ഒരു ഒച്ചിന്റെ പ്രയാണത്തിൽ നിന്ന് ആരംഭിച്ച വേഗത്തിന്റെ സാധനം. വാങ്മയം കൊതിച്ച ധാരണകൾ എങ്ങോ മുങ്ങിപ്പോയി. ഒരു അത്യാഹിതത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ പ്രൊഫസർ ചികയുന്നു. ഉണ്ണാനിരിക്കുമ്പോൾ തുമ്മുന്നു. താൻ സംഭരിച്ച സ്വപ്നങ്ങൾ തനിക്ക് തന്നെ തിരയിൽ പോയി. ചുമച്ച് കണ്ണുകൾ നിറച്ച് കാറി. താനെ നെറുകയിൽ തട്ടി വിമിഷ്ടമൊതുക്കുമ്പോൾ വേലക്കാരൻ പയ്യൻ അഭിനയിച്ചു താണ്ടും. ഒരു ബാല്യത്തിന്റെ വല്ലായ്മയോടെ പ്രൊഫസർ വേലക്കാരനെ നോക്കി. അപ്പുകുട്ടാ, നീ എന്റെ അമ്മയല്ലല്ലോ. ഞാനൊരു കൈക്കുഞ്ഞും അല്ല. അമ്മ ചോദിച്ചു, വാസുട്ടാ എന്താ നിന്റെ ഭാവം? മകൻ പറഞ്ഞു, ശാന്തം. എന്നാൽ അമ്മ കരയാൻ ഭാവിച്ചു, നീയൊരു കല്യാണം കഴിച്ചിട്ട്? വേലക്കാരൻ പോയി. അതുകൊണ്ടൊരു കുഴപ്പവുമില്ല. രണ്ടു കഷ്ണം റൊട്ടിയും പാലും തന്നെത്താൻ പാകപ്പെടുത്താം. ഹോട്ട് പ്ലേറ്റിൽ തിളക്കുന്ന പാലിൽ ഓട്സ് പകരാൻ വേലക്കാരൻ വേണ്ട. എന്നാൽ നേരാനേരത്ത് വിളിക്കാനും പുറപ്പെടുവിക്കാനും
ആളില്ലാതായി. ജീവിതത്തിന്റെ പൊരുൾ ഒറ്റയോ ഇരട്ടയോ? ഒരു നേരം പോക്കിന്റെ ഓർമ്മയിൽ പ്രൊഫസർ മുങ്ങുന്നു. അക്കാക്കം പിക്കാക്കം ഏതില്? എന്നാൽ അതിലില്ല. എന്റെ കയ്യിൽ മൊച്ച, അവളുടെ കുഞ്ഞിക്കൈയിൽ ഒറ്റയോ ഇരട്ടയോ? അവൾ കാളി. കാളിയുടെ കൂടെ ഒറ്റയും ഇരട്ടയും കളിക്കുന്നത് കൊണ്ട് വാസുവിനെ ഉലക്ക എന്ന് എതിരാളികൾ വിളിക്കുന്നു. ഒരു പ്രതീകത്തിന്റെ ധ്വനി സംവേദനക്ഷമമായപ്പോൾ കാളി എന്ന പെൺകുട്ടി വാസുവിന്റെ കൂടെ കളിക്ക് വരാതെയായി. ഒരു ഉലക്കയ്ക്ക് കാളവും ചിറ്റും ഉള്ളതുകൊണ്ട് വാസു കാളിയോടും കാളി കാളത്തോടും ചേരുന്നത് കൊണ്ട് വാസു ഉലക്കയായി. ഓർമ്മയുടെ കയങ്ങളിൽ കാളി എന്ന തുളി എരിഞ്ഞ് പ്രൊഫസർ മുങ്ങുമ്പോൾ പയ്യൻ വരുന്നു, താടി വടിക്കാൻ ചൂടുവെള്ളം. അവൻ പോയി. മുഹൂർത്തമറിയിക്കാൻ അലാറം മറന്നു. അലാറം അടിച്ചെങ്കിൽ ഒന്നെണീറ്റ് പടിഞ്ഞാറോട്ട് നോക്കി നിൽക്കാമായിരുന്നു. ഗുരുവായൂരപ്പ, നിന്റെ പാഞ്ചജന്യം കാഹളമൊടുങ്ങി എന്റെ മേശപ്പുറത്ത് തപസ്സിരിക്കുന്നു. ഈ ജഡത്തിന്റെ മുനപൊരിഞ്ഞ മുള്ളുകളിൽ മരിച്ച നക്ഷത്രത്തിന്റെ രശ്മിപ്രസരം കെട്ടടങ്ങുന്നു. ഇതാണോ വാസുദേവിന്റെ ഹൃദയം? ഇതിന്റെ പിരികളിൽ ചുറ്റഴിയുന്ന പമ്പരത്തിന് ഭ്രമണപഥം തെറ്റുന്നു. അതാണോ വാസുദേവിന്റെ മനസ്സ്? മനസ്സ് തെന്നിത്തെന്നി പാളം തെറ്റി പ്രൊഫസർ ഇരുന്നു. അദ്ദേഹം ശംഖെടുത്തു. വിളിക്കാൻ സാധ്യമല്ല. എന്റെ നിദാദങ്ങൾ ആരെ ഉണർത്താൻ? രമേ, പറയൂ ദേവ്, ഞാൻ കേൾക്കുന്നുണ്ട്. ബട്ടൻസ് ഇല്ലാത്ത മുറിക്കാലുറയുട്ട കുട്ടി, അവനെ വാസു എന്ന് വിളിക്കുന്നു. അമ്മിണി എന്ന കുതിരക്കാരൻ നൊട്ടന്റെ മകളുടെ മുന്നിൽ കവച്ചിരുന്ന് മണൽക്കൂമ്പാരത്തിൽ പൊത്തി. അവൻ പൂത്താരുള്ളി തിരഞ്ഞു. അവനാഴ്ത്തിയ പൂത്താരുള്ളി എവിടെയാണെന്നറിഞ്ഞിട്ടും അവന്റെ വിരലുകൾ പട്ടുകോണം വഴിപിരിഞ്ഞ നടയിൽ തൊട്ടു. ചെക്ക, കുതിരക്കാരന്റെ മകൾ ചെക്ക എന്ന് അധിക്ഷേപിച്ചിട്ടും ഒരു മണ്ടൂസിനെ പോലെ ആൺകുട്ടി മിഴിച്ചു. ചെക്ക, എനിക്ക് സുല്ലുണ്ട്, എനിക്കിത്തിരി ഇക്ലിയായിട്ടോ? രമേ, ഞാൻ കേൾക്കുന്നുണ്ട്. ഈ രാത്രി മുഴുവൻ എനിക്ക് സുല്ലില്ല. കുതിരയെ വിറ്റ് അച്ഛൻ കാറ് വാങ്ങി. കുതിരക്കാരൻ ചത്തു. രമയ്ക്കറിയാമോ കുതിരക്കാരൻ നൊട്ടന്റെ മകൾ അമ്മിണി ഇന്നെവിടെ? എനിക്കറിയോ? ഒത്ത ആണുങ്ങളെ പാറാവ് നിർത്തി അമ്മിണി കള്ളക്കാച്ച് നടത്തുന്നു. എന്നാലും അവളെ കെട്ടാൻ ഒറ്റ ആണൊരുത്തൻ ഇല്ല. വേണ്ട, ഞാൻ കെട്ടണോ? എന്നിട്ടെന്തിനാ? അമ്മയുടെ പുള്ളിക്കോഴി പൊരുന്നിക്കിടക്കുമ്പോൾ അവളെ കൗമാര കുതൂഹലത്തോടെ നോക്കി നിൽക്കുന്നു. കൊച്ചുപെണ്ണെ, നിന്റെ കുഞ്ഞുങ്ങൾ ഒന്നിന്റെ പേര് മണി, ഒന്നിന്റെ പേര് കിണി. മണിയും കിണിയും എന്റെ കുഞ്ഞുങ്ങൾ. എന്നാൽ നീ പറയൂ, എനിക്കറിഞ്ഞുകൂടല്ലോ അവർ വന്നത് എവിടെന്ന്. എന്നാൽ അടുത്തെങ്ങാനും ചെല്ലാൻ സാധ്യമല്ല, അടുത്തെങ്ങും ചെല്ലാൻ സാധ്യമല്ല. ചിറകുകൾ ഉലർത്തി കോഴി ചീറുന്നു. അമ്മ കലഹിക്കുന്നു. എന്താ ഇന്ന് വാസൂട്ടിക്ക് കോഴിയോട്? എന്തായിരുന്നു രമ? നാണമില്ലല്ലോ പറയാൻ. രമ നാറ്റ് ടേണർ വായിച്ചിട്ടുണ്ടോ? അരിപ്രാവിനെ മോഹിച്ച പ്രവാചകന്റെ ബ്രഹ്മചര്യം അഴിഞ്ഞ് തപോബലം നശിക്കുന്നു. അവനവനിലെ മൃഗത്തെ കൂടുതുറന്ന് കാണിക്കുന്ന ആത്മാർത്ഥതയുടെ നെഞ്ചൂക്കിൽ കപടവേഷങ്ങളുടെ ദേവഗിരി ദുർഗങ്ങൾ. രമ ഉറങ്ങിയോ? അമ്മ ചോദിച്ചു, ഫാസുട്ട, നീ ആർക്കെങ്കിലും വാക്കുകൊടുത്തോ? ആർക്കമ്മേ? ആ കുട്ടി നിന്നെ പ്രതീക്ഷി പറഞ്ഞു. ആർക്കാണമ്മേ നാക്കില്ലാത്തത്? എന്നാൽ വാസുദേവ് സർവദാ വിശ്വസ്തനായിരുന്നു. ലേഡീസ് ഹോസ്റ്റലിന്റെ വാർഡന് വാസുദേവിനെ വേണം. ഇപ്പോൾ ഈ നിമിഷം അസമയം. രമയുടെ അമ്മ മയച്ചു. ഒന്നും പറയണ്ട, ആ കുട്ടിയുടെ കൂടെ ഒന്ന് പോകൂ. രാഖിരാമാനം ശവമടക്കാൻ എന്തായിരുന്നു രമയുടെ അമ്മയ്ക്ക്? റിസർച്ച് സ്കോളർ ആണെങ്കിലും മകൾ അമ്മയുടെ ഗർഭാശയ അർബുദത്തെക്കുറിച്ച് ഒന്നും പറയില്ല. രമേ,
ഞാൻ തന്നെ കടുപൊട്ട. എന്താണിത് ദേവ്? എല്ലാ രഹസ്യങ്ങളും വിളംബരം ചെയ്ത് എന്റെ പാഞ്ചജന്യം വഷളായി. ഒരു നേരം പോക്കിന് സുമതി ടീച്ചർ പറയുന്നു, എല്ലാ ജന്തുക്കളിലുമുണ്ട് സെക്സും അനുരാഗവും. അനുരാഗമുള്ളവന്റെ കൂടെ എന്റെ മകളെ എവിടെയും എപ്പോഴും പറഞ്ഞു വിടാം. ഒരു കാവൽപ്പട്ടിയെ പോലെ അവൻ അവളെ കാത്തുകൊള്ളും. അവൻ തൊടില്ല, അന്യനെ കൊണ്ട് തൊടിയിക്കില്ല. വാസുദേവ് ചോദിച്ചു, മകളെ നാറുമോ? പ്രൊഫസർ തൊടുത്തു, ഹെടോ, നാറ്റമേൽക്കാത്ത പ്രേമബന്ധങ്ങളില്ല. ഗുരുവും ശിഷ്യനും ഏറ്റപ്പോൾ രമ ഇരുന്ന് കരഞ്ഞു. അമ്മയുടെ രോഗലക്ഷണങ്ങൾ ചികഞ്ഞെടുത്ത നന്ദി കെട്ട മുള്ളുകൾ, ഒരു പാതകത്തിന്റെ ഓർമ്മകൾ അമ്മ ചുമ്മാ കടഞ്ഞുകളയാൻ സാധ്യമല്ല. ഓർമ്മകൾ മണൽത്തരികളല്ല. എന്നോ മരിച്ചുപോയ ഒരു ജീവിയുടെ കഞ്ചുകത്തിനടിയിൽ അമ്മയിലൂടെ മകൾ നേടിയ അർബുദം മൂടിവെക്കാൻ സാധ്യമല്ല. രമേ, പറഞ്ഞോളൂ, നമുക്ക് ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മതി. എങ്ങനെ? എങ്ങനെയോ അങ്ങനെ. എനിക്ക് വയ്യല്ലോ തക്കുത്തരം പറയാൻ. ബ്രഹ്മചര്യത്തിന്റെ കീറാമാറാപ്പിനുള്ളിൽ ജീവിതം ഒടുക്കുന്നു. തലതിരിഞ്ഞ മന്ത്രങ്ങളിൽ യാഗം കലങ്ങുന്നു. വിവാഹം വേണ്ട, പ്രേമം മതി. നീതിയും നിയമവും വേണ്ട, കൊലപാതകം മതി. എന്നാൽ ആരെ കൊല്ലുന്നു ഈ മനസ്സിന്റെ കുതിര? കുതിരക്കാരൻ നൊട്ടൻ എവിടെ? എവിടെ നിന്റെ മകൾ? എന്നാൽ പ്രൊഫസർ വാസുദേവ്, ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെന്റ് ഓഫ് സുവോളജി, മാന്യൻ, ബഹുമാന്യൻ, സമാദൃത സമൂഹതല പിന്തല, നീ ആര്? വർണ്ണരാജികൾ മുങ്ങിത്തുടിക്കുന്ന സാരിയിൽ ഒരു നീലക്കടൽ പുഷ്ഡോറിലൂടെ അലച്ചാർത്ത് വന്നു. ഉപ്പുവെള്ളത്തിൽ പ്രൊഫസർ വാസുദേവ് നനഞ്ഞ് ഈറനായിപ്പോയി. കാലവർഷം പോലെ രമ നിന്ന് ചിരിക്കുന്നു. ചിരിയുടെ പെയ്തു തീരുന്ന മേഘം പോലെ അവൾ നീട്ടിയ കയ്യിൽ അവസാനമായി താൻ അറിയാതെ പിടിക്കുമ്പോൾ, ഞാൻ തന്നെ വരാമെന്ന് കരുതി, നമുക്കെന്തിന് തപാൽ പെട്ടി? ഇന്ന് വർക്കില്ലേ? അവധിയെടുത്തു. എന്താ അതേ എഴുതുന്നത്? നോട്ട്സാണ്. ഇതെന്റെ? എനിക്ക് നീതിയും നിയമവും വേണ്ട, കൊലപാതകം മതി, വിവാഹം വേണ്ട. ഇരിക്കൂ രമ. രമയ്ക്ക് ഒറ്റ വെള്ളിരേഖയും ഇല്ലല്ലോ. ഞാൻ കണ്ണാടി നോക്കാറേ ഇല്ല. വെഡിങ് കാർഡിന്റെ സ്റ്റൈൽ എങ്ങനെ? പ്ലീസ് ടു കം. പിടികിട്ടുന്നില്ല. വാസുദേവ് മുങ്ങുന്നു, എന്നാൽ വിയർക്കുന്നു. പ്രൊഫസർ രമയ്ക്ക് മറ്റു കാര്യങ്ങളുണ്ടായിരുന്നു ചിന്തിക്കാൻ. പിറ്റേന്ന് ഞങ്ങൾ പറക്കും. വിയന്നയിലാണ്. ജനറ്റിക്സിൽ അദ്ദേഹത്തിന് അവിടെ ഫെലോഷിപ്പ് ഉണ്ട്. യു മസ്റ്റ് മീറ്റ് ഹിം. ഞാനെല്ലാം പറഞ്ഞു. ഹി നോസ് വാട്ട് ടു ഡു. എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ചികിത്സാ സിസ്റ്റമാണ് അവിടെ. ഹി അണ്ടർസ്റ്റാൻഡ്സ്. ടെസ്റ്റ് ട്യൂബ് ശിശുവിന്റെ യുഗത്തിൽ വന്ധ്യതയും പാരമ്പര്യവും പഴങ്കഥയാണെന്ന്. ഒരുപക്ഷെ കടൽത്തിരകളുടെ ആഹ്ലാദം പുഷ്ഡോറിലൂടെ തുള്ളി ഇറങ്ങിപ്പോകുമ്പോൾ പ്രൊഫസർ വാസുദേവിന് ഒന്ന് ഉറക്കെ വിളിക്കാൻ തോന്നി, എടാ നൊട്ട. എന്നാൽ കോളേജിൽ കുട്ടികളുണ്ടല്ലോ. വെളിയിൽ പ്രൊഫസർ രമയുടെ കാറിന്റെ 6 പിസ്റ്റൺ തള്ളുന്ന മെഷീൻ തന്നെക്കാൾ ഉറക്കെയാണ് അലറുന്നത്. എല്ലാറ്റിനേക്കാളും ഉറക്കെ പ്രൊഫസർ വാസുദേവ് വിളിച്ചു, നൊട്ട. സ്ഥലകാലങ്ങളുടെ അപാരതയിൽ ഈ തുച്ഛമായ ജീവിതം എണ്ണ തീരുവോളം ഓടുന്നു. ഒച്ചിന്റെ ശുഷ്ക സഞ്ചരണത്തിൽ അനന്തകളിൽ ഭ്രമണപഥങ്ങളിലെത്തിയ മനുഷ്യൻ വേഗത്തിന്റെ സാധനയിൽ. ഒരു പേപ്പർ വെയ്റ്റിന്റെ ഭാരം ഇടഞ്ഞ് പ്രൊഫസർ വീഴുന്നു. അയാൾ ഓർക്കുന്നു, ഈ ഹൃദയത്തിന് എത്ര മുള്ളുകൾ, എത്ര പിരിവുകൾ. തൊടാനറച്ചിട്ടും തൊട്ടു. ക്ഷണക്കത്തെടുത്ത് വായിച്ചു. മുഹൂർത്തം കഴിഞ്ഞു. രൂപരൂപാന്തര വിജ്ഞാനീയത്തിന്റെ ആദിഗുരുവായ ഗുരുവായൂരപ്പന്റെ തിരുമുമ്പിൽ അഗ്നിസാക്ഷി, നാദസ്വരധാര സാക്ഷി, പുരോഹിതനും പരികർമ്മികളും
പുരുഷാരവും സാക്ഷി. ഒരു കോപ്പ കാപ്പിയുടെ പാരണയ്ക്ക് വേണ്ടി ഹോട്ടലുകളുടെ വാതിൽക്കൽ തിരക്കുന്ന ക്യൂവുകൾ സാക്ഷി. പുത് എന്ന നരകത്തിൽ നിന്ന് എന്റെ ആത്മാവിനെ ത്രാണനം ചെയ്യാൻ വേണ്ടി ഇവളിൽ പുനരവതരിക്കാൻ പോകുന്ന ഞാനാകുന്ന എന്റെ പുത്രന് വേണ്ടി ഇമാം കന്യോ സ്വീകരാമി. സാക്ഷി ചമയാൻ സാധ്യമല്ല വാസുദേവിന്. ഇത് വഞ്ചനയാകുന്നു സൃഷ്ടിയുടെ ചലനത്തെ ഒരിക്കൽ തൂത്തുകളഞ്ഞ ഈ രമ. ഡോക്ടർ പറഞ്ഞു, സാധ്യമല്ല, ഇത്ര ചെറുപ്പത്തിൽ ഒരു അമ്മയായി മരിക്കണോ, ആവുന്നത്ര ജീവിക്കണോ? എന്നാൽ പ്രൊഫസർ വാസുദേവ് നിന്റെ നരച്ച തല പറയട്ടെ, വഞ്ചകൻ ആർ? ഞാനോ? മുഹൂർത്തം, ഹോമി, ഗാർഡൻ ഡിന്നർ. മുഹൂർത്തത്തിന്റെ ബദൽപദം വിയന്നയിൽ ഇല്ലയോ? എന്നാൽ ഒരു വിവാഹം കല്യാണ മണ്ഡപത്തിൽ മുറിയുന്നില്ല. മീറ്റ് പ്രൊഫസർ വാസുദേവ്, മൈ സ്വീറ്റ് നമ്പർ 17. വിഷ് യു എ ഹാപ്പി. ശംഖിന്റെ പൊരിഞ്ഞ മുള്ളുകളിൽ വട്ടം വട്ടം വിരലമർത്തി പ്രൊഫസർ ഇരുന്നു. ഈ മുള്ളുകൾ കുത്തുന്നില്ല. സംഗമത്തിന്റെ കാഹളം മറന്ന ഈ കങ്കാളത്തിന് എന്തിന് ശത്രുഭയം? എന്നാൽ അന്ന് നാം ഇരുവർ കടൽക്കരയിൽ. ഈ ആലേഖ്യം തന്റെ കരളിന്റെ ഓരോ സ്പന്ദനമായി, ചോരത്തുള്ളിയായി, ഞാനായി, ഞങ്ങൾ ഒന്നായി മെനഞ്ഞെടുക്കുമ്പോൾ അന്ന് അപ്പോൾ നേടിയ സ്വപ്നങ്ങൾ രമയ്ക്കിഷ്ടമായോ? ആരാണ് എഴുതുക? എഴുതാൻ എത്ര പേർ വേണം തേക്കിൻകാട്ടിൽ? പിന്തലയിൽ ഷെൽഫിലെ ഘടികാരത്തിന്റെ ടിക്കാരം തറയ്ക്കുന്നു. ഒരു തയ്യൽ മെഷീന്റെ മർമ്മവേദിയായ സൂചിയായി, ചലനത്തിന്റെ നൈരന്തര്യത്തിൽ അസംഖ്യം സൂചികളായി ഇരിക്കപ്പുറതി കേട്ട് പ്രൊഫസർ എണീറ്റു. ഹോമിംഗ് നടക്കുകയാണ്. രാമനാട്ടുകരയിൽ എത്താൻ സാധ്യമല്ല. ഗാർഡൻ ഡിന്നർ കടൽക്കരയിൽ, റൂഫ് ഗാർഡനിൽ. കോഴിക്കോട്ട് എത്താൻ കഴിയും. വേഗമെന്ന ജീവസത്ത സ്ഥലകാലങ്ങളെ ഒടുക്കുന്നു. എന്നാൽ ഓർമ്മയുടെ നാദ നിദാദങ്ങൾ, കേട്ടുമറന്ന ഒരു ഗാനത്തിന്റെ അനുരണനങ്ങൾ, കൽക്കണ്ടത്തിന്റെ തകരുന്ന മുഴുത്തരി പോലെ, ദുഃഖം പോലെ. നീ തിരിച്ചു വരുമോ വരാതിരിക്കുമോ എന്ന് നിനക്ക് പോലും അറിയില്ലല്ലോ. യാത്ര പറയാൻ ഒരാളുമില്ലല്ലോ എന്ന് പ്രൊഫസർ നടാടെ ഖേദിച്ചു. ഒരാളോടെങ്കിലും ഒന്ന് മിണ്ടിപ്പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ. പുല്ല്, ആരോട് പറഞ്ഞിട്ടാണ് ഈ പുൽപ്പണ്ടം മേയാൻ വന്നത്? ഹെറാൾഡ് പുറപ്പെട്ടപ്പോൾ പ്രൊഫസർ കൈവീശി, ടാറ്റ, എണ്ണ തീരുവോളം. വീടിനോട് യാത്ര ചോദിക്കുമ്പോൾ സംശയം തോന്നി, വാതിൽ പൂട്ടിയോ? പൂട്ടിയാലെന്ത്, പൂട്ടിയില്ലെങ്കിലെന്ത്? വാഹനങ്ങൾക്ക് പിമ്പേ വാഹനങ്ങൾ വരുന്നു. അപാരതയുടെ കനലിൽ ചെന്നു പറ്റാനാവും മുമ്പേ എണ്ണ ഒടുങ്ങി നിൽക്കുന്നു. എന്നാൽ കോഴിക്കോട്ടെത്താൻ കഴി. ആക്സിലറേറ്ററിൽ ഉള്ളനടി അമരുമ്പോൾ കളഞ്ഞുപോയ ധാരണകൾ ചുറ്റിച്ചുറ്റി വരുന്നു. എത്തി എന്ന് മനസ്സ് പറയും. വേഗത്തിന്റെ സാധനയിലൂടെ മനുഷ്യനിലെത്തിയ ജൈവയുദ്ധം മനോവേഗം നേടില്ല. ഭ്രമണപഥങ്ങളുടെ ദുഷ്ചിരിതങ്ങളിൽ ഏതോ ആഗോളാന്തക വിസ്ഫോടനത്തിൽ ഈ ഭൂമിക്ക് ചലനമറുന്ന നിമിഷാർത്ഥങ്ങളിൽ സത്തയുടെ കത്തിക്കരിഞ്ഞ ധൂളികൾ, ധൂളി കണികകൾ, കണികയുടെ ധൂളികൾ, വീണ്ടും സ്ഥലകാലങ്ങളുടെ അപാരതയിലേക്ക്. വേഗപരിണാമത്തിന്റെ തീസിസ് എഴുതി തീർന്നില്ലല്ലോ എന്ന് വഴിനീളെ പ്രൊഫസർ ഖേദിച്ചു. ആത്യന്തിക വേഗം പോലെ ജീവിതം അതിതുച്ഛമായൊരു നൈമിഷിക അനുഭൂതിയായി തീരുന്ന നിന്റെ മരണത്തിന് തൊട്ടുമുമ്പ്, മുമ്പിൽ എന്താണ്? കല്ലച്ചുപോയ ഒരു ഓർമ്മയായി, ആരാധ്യമായൊരു അസ്ഥി ശകലമായി, നിന്റെ അരയാളിലയായി. ശങ്കെടുത്തില്ല. പ്രൊഫസർ ബ്രേക്കിൽ ചവിട്ടി. എന്നാൽ പെഡൽ മുങ്ങുന്നു. പെഡലോടൊപ്പം പെരുവിരൻ മുങ്ങുന്നു. മതിഭ്രമമോ? തീരത്തിന്റെ കരിമണലിൽ നാം ഇരുവർ വെള്ളപ്പൊട്ടുകളായി അലിയുമ്പോൾ അന്ന് ഭൂവൽക്ക അവശിഷ്ടങ്ങളുടെ യുഗപ്രായമളക്കാൻ ഒരു സുമതി ടീച്ചർ കൊണ്ടുവന്ന് ഇറക്കിവിട്ട കുട്ടികൾ. അന്നും സുവോളജിയോ? ഞാനില്ലാത്ത ലോകത്തിൽ ഭൂമി എന്തിന്? എന്തിനാകാശവും കടലും കടൽക്കരയും സുവോളജിയും എന്റെ തീസിസും? എന്തിന്? എന്തിനെന്ന് മുഴുവൻ ഓർക്കാനായില്ല. ബ്രേക്ക് കഴിഞ്ഞ വാഹനം ചലനത്തിൽ നിന്ന് നേടുന്ന വേഗത്തിൽ
വേഗത്തിന്റെ തീക്ഷ്ണതയിൽ ഒരു വഴിത്തിരിവിൽ രാമനാട്ടുകര എന്ന് പ്രൊഫസർ കണ്ടില്ല. ജീവസത്തയെ പിടിച്ചുപുണരാൻ അപ്പോൾ ഉണർന്ന ആവേഗത്തിൽ വിലങ്ങനെ പാഞ്ഞുപോകുന്ന മാലയിട്ട വാഹനങ്ങളിൽ ഒന്നിലും പതറുന്ന ദൃഷ്ടികൾ തങ്ങുന്നില്ല. ചലനവേഗത്തിന്റെ ഭ്രമണപഥത്തിൽ ഒരു വിസ്ഫോടനത്തിന്റെ ഗാഢ ആശ്ലേഷത്തിൽ ഇത് നീയോ നമ്മുടെ ശംഖോ നിന്റെ അരയാലിലയോ മായയോ മതിഭ്രമമോ. ഇതാണ് കോവിലന്റെ കഥ ശംഖ്. ഞാൻ പറഞ്ഞു സങ്കീർണതകളാണ് കഥയിൽ ഉടനീളം. ശംഖിന്റെ പിരികൾ പോലെ നമ്മൾ ഇഴ പിരിച്ച് നോക്കി നോക്കി ഇതെന്താണ് എന്ന് വായിച്ച് വായിച്ച് ഉൾക്കൊള്ളേണ്ട ഒരു കഥയാണ് ശംഖ്. അപ്പോ ഒരു പ്രണയത്തിന്റെ കഥയാണ് ശംഖ് എന്ന് ഇതിനോടകം മനസ്സിലായി കാണുമല്ലോ. പ്രണയത്തിന്റെ കഥയാണ്, പ്രണയ നഷ്ടത്തിന്റെ കഥയാണ്. നഷ്ടപ്പെട്ട പ്രണയത്തെ ഹൃദയത്തോട് അടുപ്പിച്ച് വയ്ക്കുന്ന, ചേർത്ത് വയ്ക്കുന്ന പ്രൊഫസർ വാസുദേവിനെ കാണാം. എന്നാൽ താൻ പ്രണയിച്ച, അല്ലെങ്കിൽ തൻ്റെ പ്രണയിതാവിന് തൻ്റെ വിവാഹത്തിന്റെ ക്ഷണക്കത്ത് കയ്യിൽ കൊടുത്ത് വിയന്നയിലേക്ക് പറക്കുന്ന കാമുകിയെ നമുക്ക് കാണാം. പിന്നെന്താണ് ശംഖ്? ശംഖ് എന്നുള്ളത് ഒരു വലിയ പ്രതീകമായിട്ട്, ഒരു ബിംബമായിട്ട് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നു, ഉപയോഗിച്ചിരിക്കുന്നു. ശംഖ് എന്നുള്ളത് ഹൃദയമാകാം, മനസ്സാകാം, സ്ത്രീയുടെ ജനനേന്ദ്രിയമാകാം, പിന്നെ എന്താണ് അവളുടെ പുക്കിൽ കൊടിയാവാം. ഇങ്ങനെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് ശംഖ് എന്നുള്ള പദം ഈ കഥയിൽ. അത് പലതരത്തിൽ, പല രീതിയിൽ, പല സ്ഥലങ്ങളിലായിട്ട് ഈ കഥയിൽ പരാമർശിക്കപ്പെടുന്നുണ്ട് ശംഖ്. ശംഖ് വളരെ ഫിസിക്കലായിട്ട് ഇതിൽ ശംഖിനെ കുറിച്ച് പറയുന്നത് പേപ്പർ വെയ്റ്റ് ആയിട്ട് ഇദ്ദേഹം എഴുതുന്ന, പേപ്പർ വർക്ക് ചെയ്യുന്ന, തീസിസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പ്രൊഫസർ വാസുദേവത്തിന്റെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന പേപ്പർ വെയ്റ്റ് ആയിട്ടാണ് ശംഖിനെ നമുക്ക് ആദ്യം പരിചയപ്പെടുത്തി തരുന്നത്. ആ ശംഖില് ഇപ്രകാരം ആലേഖനം ചെയ്തിരിക്കുന്നു, എപ്രകാരം നാം ഇരുവർ കടൽക്കരയിൽ. അപ്പൊ ആ ശംഖ് ഒരു വലിയ ഓർമ്മയാണ്. പണ്ട് ഒരു സുവോളജി ടീച്ചർ, സുമതി ടീച്ചർ, എന്താണ് കുട്ടികളെ കൊണ്ട് കടൽക്കരയിൽ ഷെല്ലുകൾ ശേഖരിക്കാനായിട്ട് ഇറക്കി വിടുമ്പോൾ, ഒരു സ്റ്റഡി ടൂറിൽ ഇറക്കി വിടുമ്പോൾ ഒന്നാകുന്ന രണ്ട് എന്താണ് ആത്മാക്കൾ, അല്ലെങ്കിൽ രണ്ട് മനുഷ്യർ, ഒരു സ്ത്രീയും പുരുഷനും എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് അവർ കണ്ടെടുത്ത ഒരു ശംഖിൽ ആലേഖനം ചെയ്യപ്പെട്ടതാണ് നാം ഇരുവർ കടൽക്കരയിൽ എന്ന്. സാധാരണ കാമുകി കാമന്മാർ നാം ഒന്ന് എന്ന് എഴുതി വെക്കുമെങ്കിലും എന്തുകൊണ്ടോ ഇവർ നാം ഇരുവർ എന്നാണ്, നാം ഇരുവർ കടൽക്കരയിൽ എന്നാണ് ആ ശംഖിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ ഇരുവർ ആയി തന്നെ ഇരുന്നു, ഒന്നായെങ്കിൽ കൂടിയും എന്നുള്ളത് കാര്യം കൂടി നമ്മൾ ഓർക്കണം. അപ്പോ എന്താണ്, ഒരുപാടിടത്ത് പ്രണയത്തിന്റെ തീവ്രത അത് ആ ഒരു ടീച്ചറുടെ വാക്കിലൂടെയും കൂടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സുമതി ടീച്ചറുടെ വാക്കിൽ എല്ലാ ജന്തുക്കളിലുമുണ്ട് സെക്സും അനുരാഗവും എന്ന്. അപ്പോ സെക്സും അനുരാഗവും വെവ്വേറെയല്ല ഒന്നെന്ന് പറയുന്നു എന്നതിനോടൊപ്പം തന്നെ അനുരാഗമുള്ളവന്റെ കൂടെ എന്റെ മകളെ എവിടെയും എപ്പോഴും പറഞ്ഞുവിടാം എന്നും പറയുന്നുണ്ട്. ഒരു കാവൽപ്പെട്ടിയെ പോലെ അവൻ അവളെ കാത്തുകൊള്ളും, അവൻ തൊടില്ല, അന്യനെ കൊണ്ട് തൊടിയിക്കില്ല എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. പ്രണയത്തിന്റെ തീവ്രത, അനുരാഗത്തിന്റെ തീവ്രത പറഞ്ഞു വെക്കുന്ന വരികളാണ്. കോവിലൻ വളരെ സങ്കീർണമായിട്ട് പ്രണയത്തെ പറയുന്നുവെങ്കിലും ആ ഒരു സങ്കീർണതയിൽ പ്രണയത്തിന്റെ ചൂടും ചൂരും നമുക്ക് അറിയാൻ കഴിയും. അതിന്റെ തീക്ഷ്ണത, അതിന്റെ ഊഷ്മളത ഒക്കെ അറിയാൻ കഴിയുന്ന ഒരു കഥയാണ് ശംഖ്. അതുമാത്രമല്ല, പ്രണയത്തെ എത്രത്തോളം സീരിയസ് ആയിട്ടാണ് പുരുഷൻ എടുക്കുന്നത് എന്നുള്ളൊരു ആസ്പെക്റ്റും കൂടി ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വളരെ കൂളായിട്ട് തന്റെ കല്യാണം വിളിക്കാനായിട്ട്, വെഡിങ് ഇൻവിറ്റേഷനുമായിട്ട് പ്രൊഫസറുടെ മുമ്പിൽ വരുന്നു. പ്രൊഫസർ അപ്പോഴും വിവാഹം കഴിക്കാതെ കാത്തിരിക്കുന്നില്ല എങ്കിൽ പോലും എന്താണ്, ഒരിക്കലും ആ വിവാഹത്തിന് സാക്ഷിയാകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. എന്താണ്, ഗുരുവായൂരപ്പന്റെ തിരുമുമ്പിൽ അഗ്നിസാക്ഷിയായി, നാദസ്വരധാര സാക്ഷി, പലതരം സാക്ഷികൾ ഉണ്ടെങ്കിലും എന്താണ്, കന്യാം സ്വീകരോമി എന്ന് പറയുന്നുണ്ടെങ്കിലും ആ സാക്ഷി ചമയാൻ വാസുദേവിന് സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാവാം വാസുദേവിന് സാധ്യമല്ലാത്തത്? വാസുദേവന് വഞ്ചിക്കാനാവുകയില്ല. വാസുദേവൻ പുനർജനിക്കേണ്ടത് ആ ശംഖിലൂടെയായിരുന്നു, രമയുടെ ശംഖിലൂടെ പുനർജനിക്കേണ്ടതായിരുന്നു വാസുദേവ്. അപ്പോ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? അവിടെയാണ് സൃഷ്ടിയുടെ ചലനത്തെ ഒരിക്കൽ തൂത്തുകളഞ്ഞതാണ് രമ എന്ന് പറഞ്ഞുകൊണ്ട്
അവർ ഒന്നായി ചേർന്നിരുന്നു എന്നുള്ള വ്യക്തമായ സൂചനയും കൂടി കഥയിൽ തരുന്നുണ്ട്. അത് ഒരുപാട് ബിംബങ്ങൾ ഉപയോഗിച്ച് വളരെ സങ്കീർണമായി പറയുന്ന കഥയാണെങ്കിലും നമുക്കത് ഒരുപാട് വായിച്ച് ഉൾക്കൊള്ളാൻ കഴിയും, ഉറപ്പായും കഴിയുന്ന ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ നമുക്കിതിനെ വിശകലനം ചെയ്ത് എന്താണ് അങ്ങനെ നമുക്ക് ആ രീതിയിൽ ഒന്ന് ഡിസക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം ഇതിനില്ല, കാരണം അതിന്റെ ഭംഗി പോയി പോകും. അതുകൊണ്ടാണ് ഞാൻ അതേ വരികൾ എടുത്തു പറയുന്നത്, പ്രധാനപ്പെട്ട വരികൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഒരു ആസ്വാദനം പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അതിന്റെ ഒരു സവിശേഷമായ ഭംഗി, പ്രയോഗ ഭംഗി, ആ ഒരു ഭയങ്കര കാവ്യ ഭംഗിയോടുകൂടിയാണ് ഈ കഥ പോയിരിക്കുന്നത്. സങ്കീർണതകളിൽ കൂടെ കടന്നു പോകുമ്പോഴും അതിന്റെ മനോഹാരിത ചോർന്നു പോകാതെ അതിന്റെ തീക്ഷ്ണത ചോരാതെ പറഞ്ഞിരിക്കുന്ന വരികളാണ്. അപ്പോ ഒരു അർബുദത്തിന്റെ കഥ പറയുന്നു, അമ്മ അമ്മയിലൂടെ പകർന്നു കിട്ടിയ അർബുദം, ഗർഭാശയ അർബുദം. അതുകൊണ്ട് തന്നെ രമ ഒരിക്കൽ എന്താണ് തന്റെ ഉള്ളിൽ ഉണ്ടായ ജീവനെ നശിപ്പിച്ചു കളഞ്ഞു. പക്ഷെ പിന്നീട് അവൾക്ക് ഒരിക്കലും ഗർഭവതിയാവാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് ഗർഭാശയ അർബുദം ബാധിച്ചതുകൊണ്ട് രമയ്ക്ക് സാധ്യമല്ല. പക്ഷെ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് രമ വിവാഹിതയാകാൻ പോകുന്നു. മറ്റൊരു എന്താണ് ജനറ്റിക്സിൽ ഡോക്ടറേറ്റ് നേടിയ, റിസർച്ച് നടത്തുന്ന റിസർച്ച് ഫെലോയാണ് രമയെ വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന ഒരു പരാമർശമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്, അയാളുടെ അഭിപ്രായത്തിൽ ടെസ്റ്റ് ട്യൂബ് ശിശുവിന്റെ യുഗത്തിൽ വന്ധ്യതയും പാരമ്പര്യവും ഒക്കെ പഴങ്കഥയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഗർഭാശയ അർബുദം ബാധിച്ച രമയ്ക്ക് ഇനി ഒരു കുഞ്ഞിനെ, ഇനിയും ഒരു കുഞ്ഞിനെ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് രമ വിയന്നയിലേക്ക് തന്റെ ഭർത്താവിനോടൊപ്പം പറക്കുന്നത്. അതിനു മുമ്പായിട്ടാണ് ഇദ്ദേഹത്തെ വന്ന് കണ്ട് വിവാഹത്തിന് ക്ഷണിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അപ്പോഴും ആ ശംഖിന്റെ ഓർമ്മയിൽ, അവരുടെ ഒന്നാകലിന്റെ ഓർമ്മയിൽ ഇപ്പോഴും ഇരിക്കുന്ന വാസുദേവിനെ, പ്രൊഫസർ വാസുദേവിനെ നമുക്ക് കാണാം. അപ്പോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു തീവ്രമായ തീക്ഷ്ണമായ പ്രണയ കഥയാണ് ശംഖ് എന്നുള്ളതാണ്. അപ്പോ ഇത് കഥ തന്നെ കുറച്ച് നീണ്ട കഥയാണ്. എന്താണ് വേഗത്തിന്റെ സാധനയിലൂടെ മനുഷ്യനിലെത്തിയ ജൈവയൂഥം മനോവേഗം നേടില്ല. എന്നിട്ടും ഇദ്ദേഹം തന്റെ മനസ്സിന്റെ വേഗത നേടാൻ കഴിയില്ലെങ്കിൽ പോലും കാർ എടുത്ത് തിരിക്കുകയാണ്. ഈ ഗുരുവായൂരിൽ അല്ലെങ്കിൽ ആ ഈവനിങ്ങിലുള്ള ഒരു പാർട്ടിയിലെങ്കിലും പങ്കെടുക്കാമെന്ന് വിചാരിച്ച് ഇദ്ദേഹം യാത്ര പുറപ്പെടുമ്പോഴാണ് ശംഖ് എടുത്തിട്ടില്ല എന്ന് ഓർമ്മിക്കുന്നത്. അപ്പോ അങ്ങനെ ആ ഒരു ഓർമ്മയിൽ ബ്രേക്ക് ഇടുമ്പോഴാണ് ബ്രേക്ക് കിട്ടാതിരിക്കുകയും പിന്നെ അദ്ദേഹം ഒരു അപകടത്തിലേക്കാണോ വാഹനാപകടത്തിലേക്കാണോ പോകുന്നത് എന്നൊന്നും വ്യക്തമായി പറയേണ്ട ഒരു ആവശ്യം കോവിലിനെ തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് മറ്റെന്തൊക്കെയോ ആണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായത് കൊണ്ട് തന്നെ ആ ഒരു കഥയുടെ ആ കഥാഗതി ഒരിക്കലും അദ്ദേഹം മാറ്റിവിടുന്നില്ല, അവിടെ വെച്ച് നിർത്തുകയാണ്. ഈ ഭ്രമണപഥത്തിൽ ഒരു വിസ്ഫോടനത്തിന്റെ ഗാഢാശ്ലേഷത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അത് നീയോ നമ്മുടെ ശംഖോ നിന്റെ അരയാലില്ലയോ എന്ന് വീണ്ടും അദ്ദേഹം ചോദിക്കുന്നു. ഇത് മായയാണോ പതിഭ്രമമാണോ എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ആ കഥയ്ക്ക് അദ്ദേഹം വിരാമമിടുന്നത് എന്നുള്ളതാണ്. അപ്പോ എന്താണ് ഗുരുവും ശിഷ്യനും ഒരിക്കൽ ഏറ്റുമുട്ടിയപ്പോൾ അമ്മയുടെ രോഗലക്ഷണങ്ങൾ ചികഞ്ഞെടുത്ത നന്ദികെട്ട മുള്ളുകളെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോ ഒരു പാതകത്തിന്റെ ഓർമ്മകൾ, ഒരു പാതകത്തിന്റെ ഓർമ്മകൾ കൂടി ഈ ശംഖ് ചുമക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ വിവാഹം വേണ്ട, പ്രേമം മതി, നീതിയും നിയമവും വേണ്ട, കൊലപാതകം മതി. അപ്പോ ആരെ കൊല്ലുന്നു ഈ മനസ്സിന്റെ കുതിര എന്നുകൂടി ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട് കഥയുടെ ഇടയിൽ. എവിടെന്ന് വായിച്ചാലും നമുക്ക് ഒരുപാട് സിദ്ധാന്തങ്ങൾ, ഒരുപാട് ഫിലോസഫി പറഞ്ഞു വെക്കുന്നു ശംഖ്. ഈ കഥ വായിക്കുമ്പോഴുണ്ടല്ലോ, ഈ കഥ വായിച്ചു തീരുമ്പോ മനസ്സിങ്ങനെ നിറഞ്ഞു പോകും. നമുക്ക് ഇനി എന്താണ് പറയേണ്ടത്, ഒരു സാച്ചുറേറ്റഡ് പോയിന്റിൽ എത്തിപ്പോകും. പ്രണയത്തിന് ഇതിലും വലിയൊരു, ഇതിലും നല്ലൊരു പ്രണയ കഥ മലയാള സാഹിത്യത്തിൽ ഉണ്ടോ എന്ന് എനിക്ക് തോന്നും. കാരണം പ്രണയത്തെ ഇത്രയും നല്ല രീതിയിൽ, ഒരു നല്ല രീതിയിൽ എന്ന് പറഞ്ഞ ഒരു പുരുഷന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും സ്ത്രീയുടെ പോയിന്റ്, എപ്പോഴും സ്ത്രീയെ സാധൂകരിക്കുന്ന പ്രണയ കഥകൾ കൂടുതൽ വരുന്ന ഒരു കാലഘട്ടത്തിൽ കോവിലിന്റെ ഈ കഥ വേറിട്ട് നിൽക്കുന്നു. അതുകൊണ്ടാണ് ശംഖ് എന്നുള്ള കഥ വായിച്ചത്. മറ്റൊരു കഥയോ കവിതയോ ലേഖനവുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ഫ്രം വരദാസ് റീഡിംഗ് റൂം.